നമസ്കാരം. ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഈ വർഷം തെക്ക് പടിഞ്ഞാറൻ കാലവർഷം സാധാരണ മഴയായിരിക്കും നൽകുകയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അതേസമയം കേരളത്തിൽ ഇത്തവണ പതിവിൽ നിന്ന് വ്യത്യസ്തമായി കാലവർഷം സാധാരണയിൽ കൂടുതലാകാൻ നേരിയ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ആദ്യഘട്ട മൺസൂൺ പ്രവചനത്തിൽ വ്യക്തമാക്കുന്നത്. ജൂൺ 1 തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിലെത്തും. സെപ്റ്റംബറിൽ പിന്മാറുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള ശരാശരി മഴ ദീർഘകാല ശരാശരിയുടെ 98% കാലാവസ്ഥാ വകുപ്പിന്റെ ആദ്യഘട്ട പ്രവചനം സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ദീർഘകാല ശരാശരി മൺസൂൺ മഴ 88 സെന്റിമീറ്റർ ആണ്. ഇത്തവണ കാലവർഷം സാധാരണ നിലയിലാകാൻ 40% സാധ്യതയാണ് ഉള്ളത്. സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യത 16%. സാധാരണയിൽ കുറഞ്ഞുള്ള മഴ ലഭിക്കാനുള്ള സാധ്യത 25%മാണെന്നും പ്രവചനത്തിൽ സൂചിപ്പിക്കുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്റ്റാറ്റിസ്റ്റിക്കൽ മോഡൽ കൂടാതെ ഡൈനാമിക്കൽ മോഡൽ കൂടി ഉപയോഗിച്ചാണ് ഇത്തവണ ആദ്യഘട്ട പ്രവചനം നടത്തിയത്. ഒപ്പം സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള പ്രവചനവും നൽകി. മൺസൂൺ മാസങ്ങളിൽ കാലവർഷത്തെ സ്വാധീനിക്കുന്ന പ്രതിഭാസങ്ങളായ ENSO ന്യൂട്രൽ അവസ്ഥയിൽ തുടരാനും ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ നെഗറ്റീവ് സാഹചര്യത്തിലേക്ക് മാറാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന സൂചന. കോവിഡ് വ്യാപനത്തിനിടയിലും കാർഷിക മേഖലയ്ക്ക് കരുത്തു പകരുന്ന നിലയിൽ മെച്ചപ്പെട്ട മൺസൂൺ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യത്തെ കർഷകർ. കൃഷിക്ക് ആവശ്യമായ വെള്ളത്തിന്റെ 70% മൺസൂൺ സമയത്താണ് ലഭിക്കുന്നത്. മൺസൂൺ കാലത്ത് ലാനിന പ്രതിഭാസം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്ത തലത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. എൽ നിനോയ്ക്ക് നേരിയ സാധ്യത മാത്രമാണുള്ളതെന്നും റിപ്പോർട്ട് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഇന്ത്യ മലയാളം സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.